വെൽക്കം ബാക്ക് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു കുഞ്ഞ് ആർ സി കാറായിട്ട് വന്നേക്കുന്നത്. കുഞ്ഞെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബോക്സ് തന്നെ കണ്ടത് ഈ ഒരു സൈസുള്ളൂ. ജീപ്പിൻ്റെ ആ ഒരു സൈസേ വരുന്നുള്ളൂ. ബോക്സ് തന്നെ 1/28 സ്കെയിൽ ആർ സി കാറാണ്. 2.4 GHz, പിന്നെ 30 km+ സ്പീഡൊക്കെയാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. RTR വെർഷൻ 4 വീൽ ഡ്രൈവ് ആണ്. ഇതുണ്ടോ ഇതിൻ്റെ സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ. ഇതാണ് ഇതിൻ്റെ റിമോട്ട്. WL ടോയ്സിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ ഈ സൈസിലുള്ളത് ഇത്രയും കാർസ് അവൈലബിൾ ആണ്. നമ്മുടെ കാർ എന്ന് പറഞ്ഞാൽ ഇതാണ്, റാലി കാറാണ്. നമ്മുടെ K989 എന്ന് പറയുന്ന മോഡലാണ് നമ്മുടെ. ബാക്കി ഈ കാണുന്ന 5 മോഡൽസും അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാലോ. ഇവിടെ മെറ്റൽ സംഭവങ്ങളൊക്കെ ഉണ്ടോ. ഓക്കെ, ചെറിയ കാറാണ്, കുഞ്ഞു കാറാണ്. നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് എന്തോരം ഉണ്ടെന്ന് നോക്കാം സാധനം. നമ്മുടെ കാറ് ഓപ്പൺ ചെയ്ത് ഇത്ര ഉള്ള ഐറ്റം. അതായത് എൻ്റെ കയ്യിൽ ഇങ്ങനെ എടുക്കാൻ നേരത്ത് കണ്ടോ, ഇത് ഇത്ര ഉള്ള ഐറ്റം, കുഞ്ഞ ഐറ്റം കണ്ടോ. കൈപ്പത്തിയുടെ അത്ര ഉള്ളൂ. നമ്മുടെ ആർ സി കാർ ഒരു റാലി കാറാണെന്ന് ഓർക്കണേ. കൈപ്പത്തിയുടെ അത്ര ഉള്ളൂ കണ്ടോ, കുഞ്ഞതാണ്, ഭയങ്കര കുഞ്ഞു കാറ്. പിന്നും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അടിപൊളി. അടിയിൽ മെറ്റലാണ്, ഇത് കണ്ടോ, മെറ്റലാണ് കേട്ടോ, അടിപൊളി. ടയറൊക്കെ അത്യാവശ്യം ഗ്രിപ്പൊക്കെ ഉണ്ട്, പൊളി. നമുക്ക് ഇതിൻ്റെ റിമോട്ട് കാര്യങ്ങളൊക്കെ നോക്കാം. ഓക്കെ, റിമോട്ട് WL ടോയ്സിൽ തന്നെ കണ്ടുവരുന്ന ഒരു ടൈപ്പ് റിമോട്ടാണ്. സ്പീഡിൻ്റെ ഈ ഒരു റിമോട്ട് ഇത് വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ബാറ്ററീസ്, പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ, മാനുവല്. പിന്നെ ഇതേ ഒരു ചാർജറുണ്ട്, കാറിൻ്റെ ഒരു ചാർജർ. പിന്നെ ഇത് സെപ്പറേറ്റ് ഗിയേഴ്സ് ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്പെയറായിട്ട് ഗിയർ ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ പിന്നൂരി നോക്കാം. എന്താണ് ഇതിൻ്റെ ഉള്ളിലെ സംഭവങ്ങൾ നമുക്കൊന്ന് നോക്കാം. അയ്യോ, ഭയങ്കര ചെറിയ കാറാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ചെറിയൊരു ഹോബി ആർ സി കാർ കാണുന്നത്. ഹോബി അല്ല, WL ആണ് ഹോബിയുടെ സ്റ്റാർട്ടിങ് വേർഷൻ. കണ്ടോ, ഇതാണ് അപ്പോൾ നമ്മുടെ ചെറിയ കാറിൻ്റെ ചാസി. നമ്മൾ കുറച്ച് ഓടിച്ചായിരുന്നു. ഇതിൽ ചെറുതായിട്ട് എന്തൊക്കെയോ കുടുങ്ങി കിടക്കുന്നുണ്ട്. സസ്പെൻഷനൊക്കെ കണ്ടോ, ചെറിയ കുഞ്ഞ് സസ്പെൻഷൻ, കുഞ്ഞ് ടയേഴ്സ്. ഇതേ ബാറ്ററി, ലിപ്പോ ബാറ്ററി ഇവിടെ സൈഡിൽ വെച്ചിട്ടുണ്ട്. ലോക്കുകൾ കാര്യങ്ങളൊക്കെ വെച്ച് ഭയങ്കര സെറ്റാണ്. ഇതാണ് ബോർഡ് വരുന്നത്. സെർവോ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതേ മോട്ടർ, അതിൻ്റെ സ്പർ ഗിയേഴ്സ്. വാ, അടിപൊളി. സസ്പെൻഷനൊക്കെ അത്യാവശ്യം സെറ്റാണ് കേട്ടോ. പിന്നെ ഡിഫറൻഷ്യലുണ്ട്. ഇതുണ്ടോ, ഡിഫറൻസിലുള്ളൊരു മോഡലുണ്ട്. ഇവിടെ തിരിക്കുമ്പോൾ അപ്പുറം കറങ്ങും. പൊളി. ഇത്രയും ചെറിയൊരു സംഭവം നമ്മുടെ വലിയ കാറിൻ്റെ, നമ്മളിപ്പോൾ പോർഷയുടെ തന്നെ ചെറിയൊരു കാറ്, അതിലിരിക്കുന്നതിൻ്റെ ചെറിയ സംഭവം. അത്രേ ഉള്ളൂ. അടിപൊളി. അപ്പോൾ നമുക്ക് നമ്മുടെ ആർ സി ഓടിച്ച് നോക്കാം. നമുക്ക് ഇവൻ്റെ പെർഫോമൻസ് ഒന്ന് നോക്കാം. സൈസ് വെച്ചിട്ട് ആളെ നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല. എന്താണ് ഇവൻ്റെ പെർഫോമൻസ് ഇവനെ ഓടിച്ച് തന്നെ അറിയാം. നമുക്കപ്പോൾ ഇത് നൈസായിട്ട് കണക്ട് ചെയ്യാം, ഓണാക്കാം. ഇതാണ്ടോ കണക്റ്റിങ് പ്ലഗ്, സൈഡിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഓൺ ഓഫ് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഓൺ. ഓക്കെ, ഇതേ ലൈറ്റ് കത്തി ഓൺ ആയിട്ടുണ്ട്. നമുക്ക് റിമോട്ടിൽ ബാറ്ററി ഇടണം. നമ്മളങ്ങനെ റിമോട്ടിലും ബാറ്ററി ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് റിമോട്ട് ഓണാക്കാം. റിമോട്ട് ഓണാക്കി. വാവ്, ഇതുണ്ടോ, അടിപൊളി. ഇവിടെ മറ്റേ ത്രോട്ടിൽ ട്രിമ്മ്, ബാക്കിയുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, സാധാരണ നമ്മുടെ ഹോബി ഗ്രേഡിൻ്റെ റിമോട്ടിൽ വരുന്ന പോലെ തന്നെ. ഓക്കെ, ഇപ്പോൾ വണ്ടി സെറ്റാണ്. ഇനി നമുക്ക് ഇവനൊന്ന് റൺ ചെയ്ത് നോക്കണം, എന്താണ് ഇവൻ്റെ പെർഫോമൻസ് എന്ന് നമുക്ക് നോക്കണം. ഓക്കെ, നമുക്ക് ഇവനെ സെറ്റ് ചെയ്യാം. ആക്കിയിട്ട് നമ്മുടെ കാറ് സെറ്റാക്കിയിട്ടുണ്ട്. ഓ, അടിപൊളി. അത്യാവശ്യം ഹെവി സ്പീഡൊക്കെയാണ് പോകുന്നത്. നമുക്ക് കുറച്ചുകൂടി ഒന്ന് സ്ഥലമുള്ള സ്ഥലത്ത് പോയി നോക്കാം. ഇവിടെ സ്പേസ് ഇല്ല. ഓക്കെ, അങ്ങനെ നമ്മുടെ ആർ സി കാർ നമ്മൾ ടെറസിൻ്റെ മുകളിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഓടിച്ച് നോക്കാം. അപ്പോൾ ഇവൻ്റെ പെർഫോമൻസ് എന്താണെന്ന് അറിയാൻ പറ്റും. ഓ, ഇവൻ്റെ സ്പീഡും മാരക സ്പീഡാണ് കേട്ടോ. ആളെ ചെറുതാന്ന് വിചാരിക്കണ്ട, അപാര സ്പീഡാണ്. എൻ്റെ അമ്മ, ഡ്രിഫ്റ്റൊക്കെ ആവുന്നുണ്ട് കേട്ടോ പൊളിയായിട്ട്. ഓ,
എന്താ പൊന്നെ എന്താ സ്പീഡ്. ഓ പൊളി. ഇതിൻ്റെ പവർ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ വേറെ ആക്സിഡൻറ്റ് കൊടുക്കുമ്പോൾ അപ്പം തന്നെ തെറിക്കാണ് വണ്ടി കിടന്നുള്ളത് കണ്ടോ. മാരക സ്പീഡ്. ആള് ഇപ്പോൾ മനസ്സിലായില്ലേ, കാണുന്നത് പോലെയല്ല, ചെറുതാണെങ്കിലും ഉണ്ടല്ലോ അപ്പോൾ ആരെ പവറാ. സ്കിഡൊക്കെ വന്നിട്ട് അടിപൊളിയായിട്ട്. സംഭവം എന്ന് വെച്ചാൽ നമുക്ക് വേറെ ടറൈനിൽ ഓടിക്കാൻ പറ്റില്ല. അതായത് ഗ്രൗണ്ട് ക്ലിയറൻസ് ചെറുതായതുകൊണ്ട് നമുക്ക് വേറെ ടറൈനിൽ ഓടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇതുണ്ടോ, ഈ ലെവലിലാണ് ഇതിൻ്റെ ചാസി നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ ടെറസിൽ ഇങ്ങനെയൊക്കെ ഇൻഡോർ അവിടെയൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് മണ്ണിലൊന്നും എന്തായാലും ഓടിക്കാൻ പറ്റില്ല, കാരണം ഇതിൻ്റെ ഉള്ളിലത്തുള്ള സാധനങ്ങൾ ചെറുതായതുകൊണ്ട്, ചെറിയ ചെറിയ പാർട്സ് ആയതുകൊണ്ട് അതിൻ്റെ ഉള്ളിലൊക്കെ മണ്ണ് കയറി കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും. അപ്പോൾ ഇൻഡോറിൽ ഡ്രിഫ്റ്റ് ചെയ്ത് തകർക്കാനായിട്ട് പറ്റിയ ഐറ്റമാണ് നമ്മുടെ ഈ ചെറിയ കുഞ്ഞൻ RC കാർട്ട. ആകെ അതേ സൈസ് ഇത്രേ ഉള്ളൂ. ഇതുണ്ടോ, കയ്യുടെ ഇത്രേ ഉള്ളൂ. നമ്മൾ ഈ കയ്യിലെടുത്ത് പിടിച്ച് കഴിഞ്ഞാൽ ഇത്രേ ഉള്ളൂ നമ്മുടെ RC കാർ. എൻ്റെ അടി മെറ്റൽ ചാസിയാണ്. ഉണ്ടോ, ഇത്രേ ഉള്ളൂ സംഭവം. ചെറുതാണെങ്കിലും പവറോ രക്ഷയില്ല, മാരകം. ഇതിൻ്റെ ഏറ്റവും കുറഞ്ഞ സ്പീഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പതിയെ മൂവ് ചെയ്താണ് ഇവൻ്റെ ഏറ്റവും കുറഞ്ഞ സ്പീഡ്. ഇങ്ങനെ പതിയെ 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 പോവുക. ഫുൾ സ്പീഡ് അവിടെ നിന്ന് ഇപ്പം ഇങ്ങോട്ട് കാണിച്ചു തരാം. എത്രയാണ് ഇതിൻ്റെ ഫുൾ സ്പീഡ് എന്ന് നമുക്ക് നോക്കാം. എത്രയാണെന്ന് നോക്കാൻ പറ്റില്ല, ഏകദേശം സ്പീഡ് കാണാം. കണ്ട, എനിക്ക് തോന്നുന്നു ഒറ്റ സെക്കൻഡ് കൊണ്ടാണ് തോന്നുന്നു അവിടെ നിന്ന് ഇവിടം വരെ എത്തിയത്. ഓക്കെ, പൊളി. പൊളി, ഒരു രക്ഷയില്ല. ഇതിപ്പോൾ ഇൻഡോറിൽ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. കുറച്ച് സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ ചുറ്റിനൊക്കെ ഡ്രിഫ്റ്റൊക്കെ അടിച്ച് ഇങ്ങനെ നോക്കാനൊക്കെ ആയിട്ട് അടിപൊളിയായിരിക്കും. ഉണ്ടോ, ബാക്ക് കുഞ്ഞ് സ്പോയിലർ, പിന്നെ അതിൻ്റെ കുറേ ഗ്രാഫിക്സ് ഒക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്. സംഭവം കാണാനും ലുക്കാണ്. ഭയങ്കര ക്യൂട്ടൊരു കുഞ്ഞ് RC കാർ. നമ്മുടെ ചെറിയ കുഞ്ഞ് RC കാറിനെ കുറിച്ചുള്ള എന്താ പറയുക, നിങ്ങളുടെ നിലപാട് കമൻറ്റിൽ പറയാം. എങ്ങനെയുണ്ട് സാധനമെന്ന്. ഒരു രക്ഷയില്ല. നിങ്ങൾ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും എന്താണ് ഐറ്റം. കുഞ്ഞാണെങ്കിലും വേറെ ലെവൽ കുഞ്ഞാണ് സാധനം. അപ്പോൾ അതെ, നമ്മുടെ മോൺസ്റ്റർ ട്രക്കിൻ്റെ ഉണ്ടോ, ടയറിൻ്റെ റബ്ബറിൻ്റെ കുറച്ചും കൂടി പൊക്കം, പിന്നെ ടയറിൻ്റെ കാൽഭാഗം പോലും ഇല്ല. അപ്പോൾ അത്രയും തീരെ കുഞ്ഞ് ഐറ്റമാണ്. നമുക്ക് ഇതിനത് കറക്റ്റ് വെക്കാൻ പറ്റിയ സ്ഥലം എന്ന് പറഞ്ഞാൽ ഇത് ഈ അടിയിലോട്ട് ഇങ്ങനെ കയറ്റി വെക്കാം. എന്താ ഓക്കെ. അപ്പോൾ വേറെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കാറ് സെയിൽ ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഇത് ഒരു 6500 രൂപക്കാണ് നമ്മൾ ഈ കാറ് സെയിൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഞാനൊരു ഇൻസ്റ്റാഗ്രാം ID ലിങ്ക് ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അതിൽ കയറിയിട്ട് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. 6500 രൂപയാണ് ഇതിൻ്റെ വില. പുതിയത് മേടിക്കുമ്പോൾ ചിലപ്പോൾ അതിൽ കൂടുമായിരിക്കും. ഇത് ഓൾമോസ്റ്റ് പുതിയതാണ്. ഞാൻ ചെയ്തുണ്ടോ, സ്ക്രാച്ച് കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ജസ്റ്റ് നമ്മൾ ഓടിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഫുൾ സെറ്റ് ബാറ്ററി കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളിത് സെയിൽ ചെയ്യുവാണ്. ഇതിൻ്റെ പൊടി നമ്മൾ മുകളിലിട്ട് ഓടിച്ചതിൻ്റെ പൊടിയൊക്കെ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ പോയിട്ട് ഇൻസ്റ്റാഗ്രാം പേജിൽ മെസ്സേജ് അയച്ചാൽ മതി.
അപ്പോൾ അവർ നിങ്ങൾക്ക് റിപ്ലൈ കാര്യങ്ങളൊക്കെ തരും. അപ്പോൾ അവരോട് അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ഡീറ്റെയിലൊക്കെ ചോദിച്ചാൽ മതി. ഓക്കെ, പിന്നെ ഇത് ഒരെണ്ണം മാത്രമേ ഉള്ളൂ, ഒറ്റ പീസേ ഉള്ളൂ, ഒരുപാടൊന്നുമില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ ഗൈസ്, ബൈ.